ഗായ്സ് ആണ് അനഗയായി ഗെയിം സോൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇത് കണ്ടപ്പോൾ തന്നെ മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ഒരു SUP ആണെന്ന്. മീൻസ് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാം. ഒരു 400 ഗെയിംസ് ഒരു ഇതേപോലെ ഇരിക്കും. ഇതെൻ്റെ പണ്ടത്തെ ആയിരുന്നു, പക്ഷെ അത് നശിഞ്ഞു പോയി. ഇതിൻ്റെ ബാറ്ററി ബാക്ക് കവറൊക്കെ പോയി. അതുകൊണ്ട് അത് മാത്രമായിട്ട് മേടിക്കാം. ബാക്ക് കവർ കിട്ടൂല, പക്ഷെ ബാറ്ററി കിട്ടും. അതുകൊണ്ട് അത് മാത്രമായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു പുതിയ എണ്ണം മേടിച്ചു. ഇതല്ല കേട്ടോ, ഈ കളറല്ല, ബ്ലാക്കാണ് മേടിച്ചത്. പിന്നെ കൂടെ ഒരു ഇതും കൂടെ ഞാൻ മേടിച്ചു, ഒരു ടാപ്പ് കവർ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ അനിയൻ അത് വന്നപ്പോൾ തന്നെ കീറി പൊട്ടിച്ചളഞ്ഞു. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ മാത്രം നമുക്കൊന്ന് ചെയ്യാം. നേരെ അൺബോക്സിങ്ങിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഒരു കത്തിയൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അതുകൊണ്ട് ഒരു കോമ്പസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ. അയ്യോ ഗൈസ്, ഒന്നൊരു പറ്റിച്ചു ഗൈസ്. ഞാൻ ഓർഡർ ചെയ്ത ബ്ലാക്ക്, ഇത് വന്ന വൈറ്റ്. എൻ്റെ കയ്യിൽ വൈറ്റ് ഉണ്ട് ഗൈസ്. ഇതെന്താണ്? ആമസോണിൽ ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോണു ഗൈസ്. എന്തായാലും നോക്കാം. ഇപ്പം എന്താ കിട്ടിയെന്ന് വെച്ച് ഓണം പോലെ, അത്രേ ഉള്ളൂ. ഈ യൂസർ മാനുവലൊന്നും ഞാൻ നോക്കട്ടെ. പണ്ട് നോക്കിയതാ, പിന്നെ മറന്നുപോയി ഗൈസ്. അവിടെ ആഡ് പോട്ട് പോയി ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. വീഡിയോ ഓക്കെ ഗൈസ്, ഇതിൽ ബാറ്ററി തരുന്നു ആണ് പറഞ്ഞു കേട്ടുള്ളത്. ബാറ്ററി ഉണ്ട്. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം ഗൈസ്. ലെറ്റ്സ് ഗോ. ഓ മൈ ഗോഡ്, ഓൺ ചെയ്വി. എന്താണ് ഗൈസ്, കറക്റ്റല്ലേ ഞാൻ വെച്ചത്? ഇത് ഒടിഞ്ഞോ ഗൈസ്? എന്താണെന്നറിയില്ല. നമുക്ക് ഒന്നും കൂടി ഇട്ട് നോക്കാം. ഇപ്പോൾ ഓക്കെ ഗൈസ്. ഇവിടെയാണ് ഓൺ. ഇത് ഇങ്ങോട്ടാക്കിയാൽ മതി. പിന്നെ ബാക്കി ഇത് TV കണക്ഷനാണ്. നമുക്ക് നോക്കാം, വേറെ വീഡിയോയിൽ ഞാൻ നോക്കാം. ഇനി ഇതാണ് ചാർജർ. ബാക്കി വന്നേക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കൊന്ന് കളിച്ചു നോക്കിയിട്ട് ബാക്കി നോക്കാം. സെലക്ട് ഐശ്വര്യമായിട്ട് സൂപ്പർ മാരിയോ തന്നെ കളിക്കാം ഗൈസ്. നിങ്ങൾ സൂപ്പർ മാരിയോ ഒക്കെ കളിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇതിൽ B ആണ് ചാടുന്നത്. വേണ്ടവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാൻ നോക്കാം. ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ലിങ്ക് ബ്രോ പ്ലീസ് ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അപ്പോൾ തന്നെ ലിങ്ക് ചിലപ്പോൾ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ പോയി SUP ഈ സ്പെല്ലിംഗ് ഒന്ന് അടിച്ചു നോക്കി. SUP ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അയ്യോ ഗൈസ്, വീണ്ടും പോയി. ഇനി ഒരെണ്ണം കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. ഓയ് ഗൈസ്, എന്തായാലും കളിക്കണ്ട, നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഇനി ബാക്കി കാര്യത്തിലോട്ട് പോവാം. ഇതിൽ കിട്ടിയേക്കുന്ന വേറെ ചാർജറാണ്. കുരുക്കിപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓക്കെ ആണ്. ചാർജർ ഒരു 1 സെൻറ്റിമീറ്റർ പോലും ഇല്ല. 1 സെൻറ്റിമീറ്റർ ആണ്. അല്ല, ഒരു 10 ആണെന്ന് തോന്നുന്നത്. 10 അല്ല, ഒരു 15 കൊടുക്കാം. 15 സെൻറ്റിമീറ്ററിൻ്റെ ആണിത്. ഒരു കുഞ്ഞ് സാധനമാണ്. എൻ്റെ കയ്യിൽ പ്ലഗ് ഉണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ ഉണ്ടാവും, ചാൻസ് ഉണ്ട്. എൻ്റെ ടാബിൻ്റെ അതാണോ. പിന്നെ TV കണക്ട് ചെയ്യാനാണ്. ഇത് നമുക്ക് വേറൊരു വീഡിയോയിൽ കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റുമോ ഞാൻ കാണിച്ചു തരാം. നോക്കാം, അറിയില്ല. പിന്നെ വേറെ നമുക്ക് മറ്റേത് നോക്കാം ഗൈസ്. അഡാപ്റ്റർ ഗൈസ് ഉണ്ട് കേട്ടോ. ഇതാണ് അഡാപ്റ്റർ. നമുക്കൊന്ന് കുത്തി നോക്കാം.
തിരിച്ചാണ് ഗൈസ്. ഓക്കെ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതായിട്ടായിരിക്കും വരുന്നത്. കണക്ട് ചെയ്യാൻ നോക്കാം. പിന്നെ അത് വർക്കായില്ലെങ്കിൽ ഞാൻ ആ വീഡിയോ പ്രതീക്ഷിക്കണ്ട കേട്ടോ. വർക്കായാൽ മാത്രമേ ഞാൻ അത് കൊണ്ടുവരുള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ ടാബിൻ്റെ കവർ. അത് ഞാൻ കാണിച്ചില്ലെന്ന് തോന്നുന്നു. ടാബിൻ്റെ ഒരു ഗെയിമിംഗ് ലെവൽ അത് തന്നെ കവറാണ്. ഗൈസ് കമൻറ്റ് ചെയ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഗാലക്സി 7 ആട്ടോ എൻ്റെ. നിങ്ങൾക്ക് ടാബ് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. നമുക്ക് നോക്കാം കമൻറ്റിൽ എത്ര പേർക്ക് ടാബ് ഉണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഒരു SUP അൺബോക്സിങ് വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക ഗൈസ്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയുമോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി. 401 വ്യൂസൊക്കെ ഉണ്ട് നമുക്കിപ്പോൾ. അപ്പോൾ അത്രേ ഉള്ളൂ. ദാറ്റ്സ് മീ അനഗെ ഐഗു ഇങ്സോൺ സൈനിങ് ഓഫ്.